അപ്പോൾ ഇന്ന് നമ്മൾ വെറുതെ ചാലക്കുടി പുഴയിൽ ഒരു വഞ്ചി യാത്രയ്ക്ക് വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ പോകാൻ പോണ വഞ്ചി അല്ലേ? അല്ലടാ, ഇവിടുന്ന് നോക്കുമ്പേ ഇന്ന് വഞ്ചി കയറി കയറ്റിട്ടില്ലേ അല്ലേ? അതേ നമ്മ നമ്മുടെ വഞ്ചിയുടെ അടുത്തേക്ക് നടക്കാണ്. ഇതാണ് നമ്മുടെ വഞ്ചി, നമുക്ക് പോകാൻ പോണ വഞ്ചി. നോക്കാം എല്ലാം മീനെ കിട്ടോ കിട്ടില്ലെന്ന്. ഞാൻ ആദ്യമായിട്ടാണ് വഞ്ചി കയറണേ. അപ്പൊ ഇതാണ് കഴിച്ച് നമ്മൾ പോകാൻ പോണ വഞ്ചി. ഇതില് ഇവിടെ ആനപ്പിണ്ടൊക്കെ എടുക്കണ്ടല്ലോ. അപ്പൊ നമുക്ക് ആദ്യം വഞ്ചി കയറണേക്കാൾ മുമ്പ് ഈ വെള്ളം മൊത്തം കോരി കളയണം. ഇതെന്തിനാ വെള്ളം ഒഴിച്ചിട്ട്? അവൻ ഒഴിച്ചിട്ടാന്ന് പറഞ്ഞേ. കറ്റത്ത് നീങ്ങി പോയില്ല, ആടൂല കിടന്നു. അതാണോ? പാറകളോ വഞ്ചിയിലോ? അപ്പൊ നമ്മളെ അരുൺ വഞ്ചിയുടെ കെട്ടയച്ചുകൊണ്ട് ഈ യാത്ര ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചിട്ട് മുക്കാവോ. ചൂണ്ടക്കുളത്തുണ്ടല്ലോ. എന്തായാലും എനിക്ക് എങ്ങനെ തുഴയേണ്ടത് പോലെ അറിയില്ല. നോക്കാം, നമ്മുടെ ഒരു അനിയമുട്ടനുണ്ട്, അവനാണ് പ്രൊഫഷണൽ. എന്താ പറയാ, അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ രണ്ട് വഞ്ചി തുഴയൽ വിദഗ്ധന്മാര്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് കോപ്പിലാടാ ഇവര് ചാലക്കുടി പുഴ നടുക്കി മോനെ. എന്നാലും കൊള്ളാട്ടോ, അല്ല അരുണ് തന്നെ സ്പീഡിൽ തുഴയാൻ. കൊള്ളാട്ടോ, ആകാശത്ത് നല്ല രസമുണ്ട്. നല്ല സ്പീഡ് പോലെ തോന്നുന്നുണ്ട്. ചാലക്കുടി പുഴയുടെ നമ്മ കറക്റ്റ് നടുക്കാണ് ഇപ്പൊ ഉള്ളെ. ഇതെന്താ കണ്ടൽക്കാട്? എന്തത്? മറ്റേ കൈതച്ചക്കര വന്നത് സംഭവം പുഴയതാണോ? കരിമ്പാണോ? പക്ഷെ ഇതിന്റെ ഇടയിലൊക്കെ നമുക്ക് നന്നായിട്ട് മീൻ കിട്ടുന്നു. അതുപോലെ പാമ്പ് വേണ്ടേ? ആ നീല ടാർപ്പായയുടെ അവിടെ നിന്നാട്ടോ നമ്മ പോന്നെ. ഇപ്പൊ ഓൾറെഡി നമ്മ ചാലക്കുടി പുഴയുടെ പകുതി എത്തി, പകുതി കഴിഞ്ഞു. എടാ ഇതൊക്കെ മറ്റേ ചൂണ്ടിട്ട് വെച്ചാൽ എന്തല്ലോ, വേസ്റ്റ് അല്ലേ? ചാലക്കുടി പുഴയില് വേസ്റ്റ് വന്ന് തടഞ്ഞിക്കുന്നാട്ടാ. നോക്കിയല്ലേ, നമ്മള് ശ്രേയാസ് ചൂണ്ടിട്ടുണ്ട്. എല്ലാതും കിട്ടോ നോക്കാം. നമ്മുടെ അരുൺ പ്രൊഫഷണൽ ആയിട്ടാ. ഇത് അരുൺ വഞ്ചി തിരിച്ചു. അരുൺ മറ്റേ ബോട്ട് റേസിന് ആളോ വള്ളം കളിക്കുള്ളവരുള്ളതോ? ഇത്രയും പങ്കായം തിരിച്ചു പിടിച്ചാ തുടങ്ങാറുണ്ട്. അടിപൊളി ഫീലിംഗ് കേട്ടോ. പക്ഷെ ഇവിടെ പ്രത്യേകിച്ച് വേറെ നോയ്സ് ഒന്നും ഇല്ല, വേറെ സൗണ്ട് അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. വേറെ കാമാണ്. രാവിലെ കീലും രസമായിരിക്കും. നമുക്ക് ഒരു ദിവസം രാവിലെ വരാം. ദേ ഇപ്പൊ നമ്മ ചൂണ്ടിട്ട് കൊടുത്ത് ദേ മീൻ വെട്ടുന്നു അവിടെ വെട്ടി. ഒരു
ഇപ്പൊ എന്താന്നറിയോ ഗൈസ്, നമ്മ അവിടെ ചൂണ്ടിടുന്നോടത്തുനിന്ന് നമ്മ പോകുന്ന കഴിയുമ്പോ അവിടെ മീൻ വെട്ടണം. പരിയാരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതില് ഇപ്പൊ ഒരു വളവിലെത്തി. ശ്രേയസ്, അപ്പൊ ഇവിടെ എന്തൊരാളുണ്ടാവും? പത്താൾക്കുള്ള അപ്പൊ ഞങ്ങ അങ്ങനെ ചാലക്കുടി പുഴയില് പരിയാരത്തേക്ക് പോണം. ഇപ്പൊ അത് ആ ഭാഗം ഉണ്ട്, അത് പരിയാരം തടയണല്ലോ, അതാണ് പരിയാരം തടയണാ കാണുന്നത്. അപ്പൊ അവിടേക്ക് പോവാണ്. എടാ ശ്രേയസ്, അപ്പൊ എന്തിട്ടാ ഇതിലിങ്ങനെ ഒരു കരി? എന്തിനത്? വഞ്ചിര കേറണ ടൈമിലുള്ളൂട്ട് നമുക്ക് ചെറിയൊരു പേടി. ഇനി ഇരുന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പേടിയൊക്കെ മാറി കിട്ടും. ഇപ്പൊ പേടി കുറഞ്ഞു, വന്നാലും വഞ്ചി നേടിയിട്ട് നടക്കുമ്പോ നല്ല പേടിയുണ്ട്. നമ്മളെ ബാക്കിൽ വന്ന പുല്ലിന്റെ അടുത്തേക്കാണ് പോണേ. ചാലക്കുടി പുഴയുടെ ഒരു സെന്ററിൽ ചെറിയൊരു തുരുത്ത് പോലെ ഒരു പുല്ല്. ഇത്രയും വലിയ വെള്ളപ്പൊക്കം വന്നിട്ടോ ഇതൊന്നും പോയില്ലേ. ഇതിന്റെ പേടി കൂടെ അല്ല ഇരുന്ന് വെള്ളം പോയാന്ന്. ഫോട്ടോ എടുക്കാൻ വഞ്ചിക്ക് പോവാ. ഇനി തിരിച്ചു കയറാൻ ഞങ്ങള് പോവും. ഇവിടെ ലൈ സൈഡിലാന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ വെറൈറ്റി മീനുകളുള്ളത് നമ്മുടെ ചാലക്കുടി പുഴയിലാട്ടാ. അപ്പോൾ ഒരുപാട് മുന്നോട്ട് പോകുന്നു. എടാ അടിയിരിക്കോ, അല്ല ഇവിടുന്ന് തിരിച്ചു കയറണ്ടേ. അങ്ങനെ ഫൈനലി കഴിച്ച് ഞങ്ങ ചാലക്കുടി പുഴയിൽ ഇങ്ങനെ വന്ന് ഏതോ ഒരു തുരുത്തിലെത്തി. വഞ്ചി നമ്മുടെ ഇവിടെ നമ്മ എന്തേലും പാർക്ക് ചെയ്തെന്ന് പറയാലേ, പാർക്ക് ചെയ്ത് ഇവിടെ ഈ എടാ ഇത് വെള്ളപ്പൊക്കത്തിൽ വന്നല്ലേ ഈ മണൽ ഇങ്ങനെ പുഴയുടെ നടുക്കാട്ടാ. ഇതുപോലെ ഇങ്ങനെ ഒരു മണൽ തിട്ട വന്നിട്ട് നമ്മുടെ ഈ വെള്ളപ്പൊക്കത്തിൽ വന്നതാ. അപ്പൊ നമ്മ വന്ന വഞ്ചി നിന്നെ കിളിയായിട്ടുണ്ട് വാടാ, പണി പിടിച്ചു.
നീന്തൽ അറിയില്ല നിങ്ങൾക്ക് ശരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുന്നത്, ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. സോ നമ്മുടെ വീഡിയോസ് എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ. ബൈ ബൈ.